എല്ലാവർക്കും എയർവാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് JBL-ൻ്റെ TWS-4 എന്ന ബ്ലൂടൂത്ത് ഇയർഫോണാണ്. ഈ പ്രോഡക്റ്റ് നമ്മൾ നേരത്തെ തന്നെ അൺബോക്സ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പം അതിൻ്റെ ഒരു റിവ്യൂ ആണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായി തന്നെ നമുക്കൊരു USB ചാർജർ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് JBL ഇതിന് നൽകിയിരിക്കുന്നത്. അടുത്തതായി ഒരു ചാർജിംഗ് ബോക്സും അതിനകത്തായി രണ്ട് ഇയർബഡും കാണാൻ സാധിക്കും. ഇത്രയുമാണ് ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂയിലേക്ക് പോകാം. ഈ ചാർജിംഗ് ബോക്സ് ഉപയോഗിച്ചാണ് നമുക്ക് നൽകിയിരിക്കുന്ന ആ രണ്ട് ഇയർബഡും ചാർജ് ചെയ്യുന്നത്. ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സ്വിച്ച് കാണാൻ സാധിക്കും. ആ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് കത്തും. അതിൻ്റെ അർത്ഥം ഈ ഡിവൈസ് പെയർ ചെയ്യാൻ റെഡി ആയിരിക്കുന്നു എന്നാണ്. അത്യാവശ്യം നല്ലൊരു അപ്പിയറൻസ് ആണ് JBL നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഇയർബഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്ലാസ്റ്റിക് ക്വാളിറ്റിയാണ് JBL ഇതിന് നൽകിയിരിക്കുന്നത്. കാണാൻ വളരെ ആകർഷിക്കുന്ന രീതിയിലാണ് JBL ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടച്ച് കൺട്രോൾസിനെ പറ്റി പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു സിംഗിൾ ടാപ്പിൽ തന്നെ നമുക്ക് സോങ്സുകൾ പ്ലേ ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും സാധിക്കും. അടുത്തതായി നമ്മൾ ചെയ്യുന്ന ടാപ്പിംഗ് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ നെക്സ്റ്റ് സോങ്സ് പ്ലേ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു സിംഗിൾ ടാപ്പിൽ തന്നെ കോൾസ് അറ്റൻഡ് ചെയ്യാനും അതേ ഒരു ടാപ്പിൽ തന്നെ കോൾസ് ഡിക്ലൈൻ ചെയ്യാനും സാധിക്കും. ഈ ഇയർബഡ്സ് യൂസ് ചെയ്തപ്പോൾ നല്ലൊരു കംഫർട്ടബിലിറ്റി ഫീൽ ചെയ്യാൻ സാധിച്ചു. മാത്രമല്ല ഇത് വാട്ടർ പ്രൂഫ് കൂടിയാണ്. അടുത്തതായി ഈ ഡിവൈസ് എങ്ങനെ പെയർ ചെയ്യാമെന്ന് നോക്കാം. അതിനായി ആദ്യം ഫോണിലെ ബ്ലൂടൂത്ത് ഓണാക്കുക. അതിൽ TWS എന്ന ഡിവൈസ് നെയിം ക്ലിക്ക് ചെയ്യുക. കണക്റ്റ് ആവുമ്പോൾ ഒരു ബീപ് സൗണ്ട് കേൾക്കാൻ സാധിക്കും. അതോടെ തന്നെ നമ്മുടെ ഡിവൈസ് നമ്മുടെ ഫോണുമായി പെയറായി. നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഫോണിൽ തന്നെ നമ്മുടെ ഡിവൈസിൻ്റെ ചാർജിംഗ് പെർസെൻറ്റേജ് നമുക്കറിയാൻ സാധിക്കും.